ഹലോ, മമ്മീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കേക്കാണ്. വളരെ സിമ്പിളായി ആർക്ക് വേണമെങ്കിലും ഈ കേക്ക് ഉണ്ടാക്കാം. അതിനു മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല്, ഡാർക്ക് ചോക്ലേറ്റ്, ഓറിയോ ബിസ്ക്കറ്റ് ഇത്രയും സാധനങ്ങൾ മാത്രം മതി. പിന്നെ ബേക്കിംഗ് പൗഡറും. ആദ്യമായി ബിസ്ക്കറ്റ് ക്രീം ഉൾപ്പെടെ ഞാൻ 3 പാക്കറ്റ് ബിസ്ക്കറ്റാണ് എടുത്തത്. ക്രീം ഉൾപ്പെടെ മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. അതിലേക്ക് അതിന് വേണ്ട പാല് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എത്രത്തോളം ബിസ്ക്കറ്റാണോ എടുക്കുന്നത് അതിനനുസരിച്ചാണ് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു 1/2 സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഈ കേക്ക് ഉണ്ടാക്കാം. അത്രയ്ക്ക് എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. കേക്ക് ഉണ്ടാക്കി ശരിയാവുന്നില്ല എന്ന് പരാതിയുള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാം. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. ഈ ഒരു രീതിയിലാണ് ബാറ്ററി ഇരിക്കുന്നത്. ഇത്ര ആയതിനു ശേഷം നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ ഒഴിക്കാൻ വിചാരിക്കുന്നത്, ഈ ബാറ്റർ ഒഴിച്ച് ആക്കാൻ വിചാരിക്കുന്നത്, അതിലേക്ക് എണ്ണ തേച്ച് കൊടുത്ത് താഴെയും മുകളിൽ സൈഡിലും ഒക്കെ ആയിട്ട് എണ്ണ തേച്ച് കൊടുത്ത് അതൊന്ന് പ്രീഹീറ്റ് ചെയ്യുക. ചൂടായി കഴിയുമ്പോഴത്തേക്കും പാത്രം എടുത്ത് അതിലേക്ക് ഈ ബാറ്ററിൻ്റെ ഒരു 1/2 പോർഷൻ ഒഴിച്ച് കൊടുക്കുക. അത് ഈ പാത്രം ഫുള്ളിങ്ങനെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റ് പീസസ് വെച്ച് കൊടുക്കാം. ഒരുപാട് പീസസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് കേക്ക് റെഡിയായി കഴിയുമ്പോഴത്തേക്കും കേക്ക് കട്ടിയായിരിക്കുമ്പം ചോക്ലേറ്റ് നല്ല മെൽറ്റായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. കേക്ക് മുറിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അത്. എൻ്റെ കയ്യിലിപ്പോൾ ഇത്ര ഉള്ളതുകൊണ്ട് ഞാൻ ഇത്ര മാത്രമേ ഇട്ടുള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഒരുപാട് ചോക്ലേറ്റ് പീസസ് ഇട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റായിരിക്കും. അതിനുശേഷം ഇതിന് മുകളിലേക്ക് ബാക്കിയിരിക്കുന്ന ബാറ്റർ കൂടി ഒഴിച്ചു കൊടുക്കാം. അത് മുകളിൽ ഫുള്ള് കവർ ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റൗവിൽ വെക്കാം. ആദ്യം ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വേണം, അതിനകത്തായിട്ട് വേണം ഈ കേക്ക് ഒഴിച്ചു കൊടുത്ത പാത്രം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ മുകളിലായി ഒരു പ്ലേറ്റ് വെച്ച് അല്ലെങ്കിൽ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കിയാൽ ഇത് നല്ലോണം പൊങ്ങി വരില്ല. ഇതിപ്പം പാകം ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ സോഫ്റ്റാണ് ഈ കേക്ക്, അതുപോലെ വളരെ ടേസ്റ്റുമാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.